നിങ്ങളൊരു ഏതർ യൂസർ ആണെങ്കിൽ ക്രൂയിസ് കൺട്രോൾ, അഡ്വാൻസ്ഡ് റീജൻ എന്നിങ്ങനെയുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സിനായിട്ട് നിങ്ങളിനി കാത്തിരിക്കേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം ഈ ഫീച്ചറുകൾ ഇനി വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ് എന്നുള്ളത് കമ്പനിയുടെ CEO തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതായത് ജനറേഷൻ 3.1 വാഹനം ഏകദേശം 9-10 മാസങ്ങൾക്ക് മുമ്പ് അത് ഇറങ്ങുന്ന ടൈമിൽ അതിൻ്റെ ലോഞ്ച് ഇവൻറ്റിൽ ഏതറിൻ്റെ CEO തരുൺ മേത്ത നമ്മളെല്ലാവരും എക്സൈറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞ 3 ഫീച്ചറുകൾ, ഒന്ന് ക്രൂയിസ് കൺട്രോൾ, ഒന്ന് ക്രോൾ കൺട്രോൾ, ഒന്ന് അഡ്വാൻസ്ഡ് റീജൻ ആയിരുന്നു. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിച്ചിരുന്ന 2 കാര്യങ്ങൾ അഡ്വാൻസ്ഡ് റീജനും അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളുമാണ്. ക്രൂയിസ് കൺട്രോൾ വരുന്നതും കാത്ത് ഇരുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. പലരും ഈ ഫീച്ചറുകളെല്ലാം വരുമല്ലോ എന്ന് കരുതി ഏതർ എടുത്തവരാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഏതറിൻ്റെ CEOയുടെ ഒരു FAQ, കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ളൊരു ഉത്തരം കഴിഞ്ഞ ദിവസം അവരെ പല പ്ലാറ്റ്ഫോമുകളിലും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്രൂയിസ് കൺട്രോൾ വരുമോ എന്നുള്ളൊരു കാര്യത്തെ പറ്റിയിട്ട് തരുൺ മേത്ത എടുത്ത് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും ഒരു ഫോൾട്ട് വന്നാൽ നമ്മൾ ചിലപ്പോൾ ഒരു മതിലിലൊക്കെ പോയി ഇടിക്കാം, അത് വളരെ ഫേറ്റലായിട്ടുള്ളൊരു ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ ഇപ്പോൾ ഉള്ള ബ്രേക്കിംഗ് സെൻസറുകൾ കാര്യങ്ങളൊന്നും വെച്ചുകൊണ്ട് ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. കൂടുതൽ സെൻസറുകൾ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. സോ ഇതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വാഹനങ്ങളിൽ ക്രൂയിസ് കൺട്രോൾ വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ് എന്നുള്ളതാണ്. ഇത് തരുൺ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന റീസൺ നമ്മുടെ സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. സേഫ്റ്റി ആണ് എന്ന് തന്നെ കരുതുക. പിന്നെ എന്തിന് ജെൻ 3.1 ലോഞ്ച് ആവുന്ന ടൈമിൽ, ഈ വണ്ടി ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഈ ഫീച്ചറുകൾ വരും എന്നുള്ള കാര്യം തരുൺ പറഞ്ഞു. അന്നത് പറഞ്ഞിട്ട് ഇത്രയും നാളുകൾക്ക് ശേഷം അത് വരില്ല എന്ന് പറയുന്നത് ആളുകളെ പറ്റിച്ചതിന് തുല്യമല്ല, പറ്റിച്ചതാണ്. പറഞ്ഞ വാക്ക് തരുൺ മേത്ത ഇപ്പം മാറ്റി പറഞ്ഞിരിക്കുകയാണ്. വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യം. ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ഫീച്ചറും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ മറ്റ് വാഹനങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓലയുടെ വാഹനത്തിൽ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, ഹീറോയുടെ വീഡയിൽ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. പോട്ടെ 70-80,000 രൂപ കിട്ടുന്ന ചൈനീസ് സ്കൂട്ടറുകളിൽ വരെ പലതിലും ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. ഇതിലൊന്നും ഇതുവരെ ഫാറ്റലായിട്ടുള്ളൊരു ഫോൾട്ട് വന്നൊരു ഇഞ്ചുറി വന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എല്ലാം പോട്ടെ, നമ്മൾ ഇതിൽ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം അൽഗോറിതം സോഫ്റ്റ്വെയർ വൈസ് വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതിലെല്ലാം ഫോൾട്ട് വരാം. ഒരു പരിധി വരെ ഈ പറയുന്ന പോലെ സേഫ്റ്റി കാര്യങ്ങളെല്ലാം വേണം. പക്ഷെ അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ ഒരു സാധനം ഡെവലപ്പ് ചെയ്തതിന് ശേഷം മാത്രം വേണമായിരുന്നു ഇങ്ങനൊരു ഫീച്ചർ വരുമെന്നുള്ളത് കമ്പനി പറയാൻ. അല്ലാതെ 3.1 എന്ന് പറയുന്ന വണ്ടി ബുക്ക് ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെയുള്ള ഫീച്ചറുകൾ വരും എന്ന് പറഞ്ഞ് വണ്ടി വാങ്ങിച്ച് കുറേ മാസങ്ങൾക്ക് ശേഷം അയ്യോ ഇനിയിപ്പോൾ ഇത് ചെയ്യാൻ പറ്റില്ല, ഇനി ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറയുന്നത് ശുദ്ധ ചെറ്റത്തരം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ക്രൂയിസ് കൺട്രോളിൻ്റെ കേസ്. ഇനി കോസ്റ്റിംഗ് റീജനിലേക്ക് വരട്ടെ. നമ്മൾ പുതിയ 450 സീരീസ് വന്നാൽ നമ്മൾ പറഞ്ഞു 450S നമുക്ക് കോസ്റ്റിംഗ് റീജൻ ഉണ്ട് നമ്മൾ പറഞ്ഞായിരുന്നു. അതായത് നമ്മളിനി ബ്രേക്ക് പിടിക്കേണ്ട, അല്ലെങ്കിൽ ത്രോട്ടിൽ തിരിച്ച് പിടിക്കേണ്ട, വണ്ടിയിൽ നിന്ന് ആക്സിലറേറ്ററിൽ നിന്ന് കൈ എടുക്കുമ്പോൾ തന്നെ ക്രൂയിസ് കൺട്രോൾ വർക്ക് ചെയ്യും. നോർമലി ക്രൂയിസ് കൺട്രോൾ അല്ല, നമ്മുടെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് വർക്ക് ചെയ്യും. നോർമലി നമ്മുടെ ഏതറിൽ വരുന്നതിനേക്കാളും 3 ഇരട്ടി പവർഫുള്ളായിട്ടുള്ള റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ്. നമ്മുടെ TVSലൊക്കെ വരുന്നത് പോലെ തന്നെ ആക്സിലേറ്ററിൽ നിന്ന് കൈ എടുക്കുമ്പോൾ തന്നെ വണ്ടി നല്ലപോലെ സ്ലോ ആവും. സോ നമ്മുടെ വണ്ടി കുറച്ച് തിരിച്ച് ചാർജ് ആവും. നമുക്ക് അതിന് മാത്രം റേഞ്ച് കിട്ടാനുള്ള സാധ്യതകളായിരുന്നു. സോ അഡ്വാൻസ് റീജനായിട്ടാണ് ഈ ഒരു വണ്ടി വരും എന്ന് അവർ പറഞ്ഞിരുന്നത്. പിന്നീട് അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വണ്ടി എന്തോ ഗവൺമെൻറ്റിന് എന്തൊക്കെയോ ഒരു വാല്യൂവും കാര്യങ്ങളൊക്കെ ഓൾറെഡി റിവീൽ ചെയ്ത് പോയി. സോ ഇനി ഇതിനകത്തുള്ള റീജനറേറ്റീവ് ബ്രേക്കിംഗ് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല, അതിനുള്ള സാധ്യതകളില്ല എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ക്രൂയിസ് കൺട്രോളും റീജനറേറ്റീവ് ബ്രേക്കിങ്ങും ഇനി ആരും പ്രതീക്ഷിക്കേണ്ട. റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഇൻ ദ സെൻസ് കോസ്റ്റിംഗ് റീജൻ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് റീജൻ. ഇപ്പോൾ ഉള്ള റീജൻ നമ്മുടെ വണ്ടിയിൽ കാണാനായിട്ട് ഉള്ള ഒരു ഫീച്ചറൊക്കെ വന്നിട്ടുണ്ട്, ഒരു ചെറിയ ആനിമേഷൻ. നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ത്രോട്ടിൽ ഫ്രണ്ടിലേക്ക് ട്വിസ്റ്റ് ചെയ്യുന്ന ടൈമിൽ റീജൻ വർക്കാവുന്നുണ്ട് കാണിക്കുന്നതല്ലാതെ ഈ 2 ഫീച്ചറുകൾ ഇനി ഏതറിൽ വരും എന്നുള്ള സാധ്യതയില്ല. അതായത് എക്സിസ്റ്റിംഗ് യൂസേഴ്സിന് കിട്ടാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. മേ ബി ഫ്യൂച്ചറിൽ വരുന്ന മോഡലുകളിൽ അവരിത് കൊണ്ടുവരുമായിരിക്കാം. പക്ഷേ ഈ പറയുന്ന പോലെ ജെൻ 3.1 വാഹനങ്ങളൊക്കെ എടുത്തവരെ അക്ഷരാർത്ഥത്തിൽ പറ്റിച്ചിരിക്കുകയാണ് ഏതർ ചെയ്തിരിക്കുന്നത്. നിങ്ങളൊരു ഏതർ യൂസറാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ അത്ര ഡിസപ്പോയിൻറ്റഡ് അല്ല. കാരണം എൻ്റെ വാഹനം ജനറേഷൻ 2 ആണ്. അതിൽ ഈ പറയുന്ന ഫീച്ചേഴ്സ് വരാനുള്ള സാധ്യതകൾ ഇല്ല എന്നുള്ളത് ആദ്യമേ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല.
സോ അതുകൊണ്ട് എനിക്കതൊരു വലിയ നിരാശയായിട്ട് തോന്നുന്നില്ല. പക്ഷേ എയ്തറിൻ്റെ ഈ ഒരു വാക്ക് വിശ്വസിച്ച് ഞാനടക്കമുള്ളൊരു വീഡിയോ ചെയ്തപ്പോൾ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങൾ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വരാനുള്ള സാധ്യതകളില്ല എന്നുള്ളൊരു അപ്ഡേറ്റാണ് കിട്ടിയിരിക്കുന്നത്. വളരെ വളരെ മോശമായിട്ടുള്ളൊരു ബിഹേവിയർ. എയ്തറിനെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ ബ്രാൻഡുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. വണ്ടി കസ്റ്റമേഴ്സിനെ കൊണ്ട് വാങ്ങിപ്പിക്കാനായിട്ട് ഒരു ലോഞ്ച് നടത്തുന്നു, ആ ടൈമിൽ ഒരുപാട് ഫീച്ചേഴ്സ് പറയുന്നു, സമയമാകുമ്പോൾ ഇതൊന്നും കിട്ടുന്നില്ല. ചേതക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേതക്കിൽ ഈ പറയുന്ന പോലെ ജിയോ ഫെൻസിങ് ഉണ്ട്, ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെടുത്ത പലർക്കും ഇത് വർക്കിംഗ് അല്ല. ഇപ്പോൾ ഇതൊന്നും കമ്പനി റെക്കമെൻഡും ചെയ്യുന്നില്ല. ആ ഫീച്ചറുകൾ കാര്യങ്ങളൊന്നുമില്ല, അത് പ്രതീക്ഷിച്ചെടുത്തവരെ പറ്റിച്ചു. ടി വി എസിലേക്ക് വരികയാണെങ്കിൽ ടി വി എസ് IQ ബെസ്റ്റ് എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞാൽ മതി, അതിൽ കൂടുതൽ ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല. അവിടെയും കുറേ പേര് ബുക്ക് ചെയ്തിരുന്നവരെ കമ്പനി പറ്റിച്ചു. ഇനി ഓലയിലേക്ക് വന്നു കഴിഞ്ഞാലോ, ആദ്യത്തെ വണ്ടി ഇറങ്ങുന്ന ടൈമിൽ കുറേ ഫീച്ചറുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ കുറേയൊക്കെ അവർ ഡെലിവറി ചെയ്തു. ആക്ച്വലി ക്രൂയിസ് കൺട്രോളും അഡ്വാൻസ്ഡ് റീജൻ അടക്കം. എന്നാലും കുറേ ഫീച്ചേഴ്സ് കൊടുത്തില്ല, പലതും അവർ കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ അത് അടുത്ത മോഡലിൽ ഇനി കുറേ ഫീച്ചറുകൾ വരും എന്ന് പറയുന്നുണ്ട്, അത് വരുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അപ്പോൾ അവിടെയും പല ഫീച്ചേഴ്സ് വരുമെന്ന് പറഞ്ഞിട്ട് കസ്റ്റമേഴ്സിനെ പറ്റിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് വീഡിയോയുടെ കേസിൽ നമ്മൾ നോക്കിയാൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിൽ ഒരുപാട് ഫീച്ചറുകൾ കാര്യങ്ങളുണ്ട് എന്നൊക്കെ സ്പെക് ഷീറ്റിലും കാര്യങ്ങളൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട് എങ്കിൽ പോലും ഫാസ്റ്റ് ചാർജിങ് വരും എന്ന് പറഞ്ഞ് ഞാൻ അന്ന് വീഡിയോ ചെയ്ത അന്ന് നമ്മൾ ചെന്നൈയിൽ നിന്ന് വന്ന ഒഫീഷ്യൽ കണ്ടപ്പോൾ പറഞ്ഞു 1 മാസത്തിനുള്ളിൽ ഫാസ്റ്റ് ചാർജിങ് വരും. ഇത്രയും നാളായിട്ട് ഫാസ്റ്റ് ചാർജിങ്ങിനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല, എക്സ്റ്റൻഡ് വാറണ്ടിക്കുള്ള ഓപ്ഷൻ വന്നിട്ടില്ല, പറഞ്ഞിട്ടുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഈതറിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ആർക്കും പരസ്പരം തമ്മിലടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇതിപ്പോൾ ഒരു കമ്പനികളുടെ ഒരു ടാക്ടിക്സായി മാറിയിരിക്കുകയാണ്. വണ്ടി ലോഞ്ച് ചെയ്യുന്ന ടൈമിൽ അവർ കുറേ ഫീച്ചേഴ്സ് പറയുന്നു, ഉടനെ വരുമെന്ന് പറയുന്നു. വണ്ടി വാങ്ങി യൂസ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ ഫീച്ചറുകളുടെ പ്ലാനുകൾ കാര്യങ്ങൾ ഡ്രോപ്പ് ചെയ്യുന്നു. എല്ലാ ബ്രാൻഡുകളും, പ്രമുഖരായിട്ടുള്ള 5 ബ്രാൻഡുകളും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. എയ്തറും ചെയ്തത് അത് തന്നെയാണ്, വളരെ മോശമായിട്ടുള്ളൊരു കാര്യം. ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ ഓപ്പൺ ആയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇത്രയാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇനിയും ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ച വീഡിയോസായിട്ട് വരുന്നത് വരെ ബൈ.